ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ നമസ്തേ. സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे हरे. हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഇപ്പോൾ 18ാമത്തെ അധ്യായം, ലാസ്റ്റ് ഭാഗം. അറുപത്താറാമത്തെ ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഇതും ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അതായത് സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്റെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ ഒരുവൻ സ്വധർമ്മം ഉപേക്ഷിച്ച് പരധർമ്മം ചെയ്യുകയാണെങ്കിൽ പോലും ആ സ്വധർമ്മം അനുഷ്ഠിക്കാതെ വരുന്ന സമയത്തുള്ള പാപപ്രതികരണങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതിൽ നിന്നെല്ലാം ഭഗവാൻ അയാളെ മുക്തനാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ഒരുവൻ അപ്പോ എക്സാമ്പിൾ ആയിട്ട് ഒരുവൻ ഗൃഹസ്ഥനായിട്ടുള്ള ഒരുവൻ വളരെയധികം പരധർമ്മത്തിൽ, അതായത് ഭഗവാനെ തന്നെ പരമമാശ്രയമായിട്ട് കണ്ടിട്ട് ഒരു വേള അവരുടെ ആശ്രിതന്മാരെ എല്ലാം ഉപേക്ഷിച്ച് മുഴുവൻ സമയവും ഭഗവാന്റെ പരധർമ്മം, ശരിയായിട്ടുള്ള കൃഷ്ണബോധത്തിൽ, ഭഗവത് സേവയിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളതെങ്കിൽ പോലും അയാൾക്ക് എന്ത് വന്നു ചേരുന്നുണ്ട്? എന്ത് വന്നു ചേരും? എന്താണ്? അതെ, ഭഗവത് കൃപ ഉണ്ടാവും. പക്ഷേ അയാൾ എന്ത് ചെയ്തിട്ടില്ല? സകല പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അതെ, അത് സ്വധർമ്മം. അതായത് അയാൾക്ക് ചിലപ്പോ ഭാര്യ, മക്കള്, അല്ലെങ്കിൽ ആ സ്ത്രീക്കാണെങ്കിൽ അവരുടെ ഭർത്താവ്, മക്കൾ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇവരെല്ലാം നോക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം ആ ഗൃഹസ്ഥൻ അല്ലെങ്കിൽ ഗൃഹസ്ഥയ്ക്ക് ഉണ്ടാകും. എങ്കിൽ പോലും
അതിൻ്റെതായിട്ടുള്ള ആ പാപപ്രതികരണങ്ങളിൽ നിന്ന് പോലും ഭഗവാൻ അവരെ ഒഴിവാക്കും. അതായത് സർവ പാപപ്രതികരണങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിക്കും, ഭയപ്പെടേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പൊ ഈ അധ്യായം എന്ന് പറയുന്നത് കർമ്മത്യാഗം എന്ന് പറഞ്ഞിട്ടുള്ള അധ്യായമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള കർമ്മത്യാഗത്തിന് എന്തെല്ലാം വേണം? മാനസികമായിട്ടും ഭൗതികമായിട്ടും കർമ്മത്തെ ത്യജിക്കുവാനുള്ള ഒരു പക്വത ഓരോ മനുഷ്യനും വേണം. അത് സാധാരണഗതിയിൽ പെട്ടെന്നൊന്നും ഉണ്ടാകുവാൻ സാധിക്കില്ല. പെട്ടെന്ന് തന്നെ ഒരു മനുഷ്യന് അതിൻ്റെതായിട്ടുള്ള ഒരു പക്വത ചിലപ്പോഴാണ് വരികയുള്ളൂ. അത് പെട്ടെന്ന് വരാൻ സാധ്യത കുറവാണ്. അതാണ് കർമ്മത്യാഗം എന്ന് പറഞ്ഞാല് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഭൗതികമായിട്ടുള്ള കർമ്മത്യാഗം അല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഭൗതികമായിട്ടും മാനസികമായിട്ടുള്ള കർമ്മത്യാഗം, അതാണ് സർവധർമ്മങ്ങളെയും ത്യജിക്കുക. ത്യാജ്യം എന്ന് പറഞ്ഞ ആ പദത്തിന് വളരെയധികം അർത്ഥമുണ്ട്. അങ്ങനെ ത്യജിക്കുന്നവർക്കാണ് എന്നിട്ട് വേണം ഭഗവാനെ ശരണം തേടേണ്ടത്. അങ്ങനെ വരുമ്പോൾ സകല പാപങ്ങളിൽ നിന്നും ഭഗവാൻ അവരെ മോചിപ്പിക്കും. അതാണ് കർമ്മത്യാഗത്തിന്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ഒരു അവസ്ഥ. പക്ഷെ നമ്മൾക്ക് അത്തരത്തിലുള്ള പക്വത ഉണ്ടായിട്ടുണ്ടോ? പറയൂ. ഇല്ല. ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? ഭഗവത് സേവ വേണം. നമുക്ക് അതിനുള്ള ആ കർമ്മത്യാഗത്തിനുള്ള പക്വതയായിട്ടില്ല. അതോടൊപ്പം തന്നെ ഭഗവത് സേവയും ചെയ്യും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് അധികം പേര്. അതായത് ഒരേ സമയം ഭഗവത് സേവയും ചെയ്യും, സ്വധർമ്മവും അനുഷ്ഠിക്കും. അതാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരാണ് അധികവും. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ രീതിയിൽ സ്വധർമ്മം അനുഷ്ഠിച്ച് ഭഗവത് സേവ ചെയ്യുക. ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആ പക്വത നമുക്ക് നേടുവാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതാണ് ഏറ്റവും ലാസ്റ്റ് സന്യാസ ധർമ്മം വരുന്നത്, സന്യാസാശ്രമം വരുന്നത്. അതായത് ചതുരാശ്രമത്തില് നാലാമത്തെ, അതായത് അവസാനത്തെ ഭാഗമാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ സന്യാസികൾക്കാണ് ആ സന്യാസ അവസ്ഥ എത്തുമ്പോഴാണ് ഒരുവൻ ആ കർമ്മത്യാഗം ചെയ്യുക. അത് ഒരു വേള നമ്മൾക്ക് വസ്ത്രം നോക്കിയിട്ടല്ല, അതിനേക്കാൾ ഉപരി എന്ത് ചെയ്യണം? മാനസികമായിട്ടും ഭൗതികമായിട്ടും ത്യജിച്ച ആൾ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർക്ക് എന്ത് വസ്ത്രം കൊടുത്തിട്ടുള്ളത്? കാവി വസ്ത്രം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതാണ് ആ ത്യാജ്യം എന്ന വാക്കിന് വളരെയധികം ബൃഹത്തായിട്ടുള്ള ഒരു അർത്ഥമുണ്ട്. അപ്പോൾ നമ്മൾ അതിലായിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എന്ത് ചെയ്യും? സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട്, അതായത് നമ്മളുടെ മക്കളെയോ ഹസ്ബൻഡിനെയോ അവരെല്ലാം നോക്കിക്കൊണ്ട് അതോടൊപ്പം തന്നെ ഭഗവത് സേവനം അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാലും മതിയാകും. അനേക രീതിയിലും പല തരം ധർമ്മങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ ഗീതോപദേശത്തെ സംഗ്രഹിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, താൻ ഉപദേശിച്ചിട്ടുള്ള പ്രക്രിയകളെല്ലാം ഉപേക്ഷിച്ച് അർജുനൻ തനിക്ക് ആത്മാർപ്പണം ചെയ്താൽ മതിയെന്ന്. കൃഷ്ണാർപ്പണ വിധിയെ പറ്റി ഹരിഭക്ത വിലാസത്തിൽ പറയുന്നു. അനുകൂലസ്യ സങ്കല്പ്യ പ്രതികൂലസ്യ വർജനം രക്ഷിഷ്യാദീതി വിശ്വാസോ ഗോത്രത്വേ വരണം തഥാ ആത്മനിക്ഷേപ കർപ്പണ്യോ ഷഡ്വിധ ശരണാഗതി. അതായത് താൻ അശരണനാണെന്നും തന്റെ ജീവിതോത്കർഷത്തിന്റെ നിദാനം കൃഷ്ണൻ മാത്രമാണെന്നും എപ്പോഴും ഓർമ്മിക്കണം. താൻ എപ്പോഴും അശരണനാണ്. ഒരു വേള അവന്റെ ഒപ്പം അടുത്ത് തന്നെ ബന്ധുമിത്രാദികളെല്ലാം ഉണ്ടെങ്കിൽ പോലും ശരിയായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാല് അശരണനാണ് ഒരുവൻ.
അതേപോലെ ഒരുവനെ, അതായത് ഒരു വ്യക്തിക്ക് ആരും തന്നെ ഇല്ല, ഒറ്റയ്ക്കാണ് ഉള്ളത് എങ്കിലും ആ, എന്താ, അവൻ മുഴുവൻ സമയം ആ ഭഗവാനെ തന്നെ ആത്യന്തികമായിട്ടും കർത്താവായിട്ട്, അതായത് ഭഗവാനെ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നു. അങ്ങനെയുള്ളവൻ സനാതനനാണ്. അപ്പോ ഭഗവാനാണ് നിശ്ചയിക്കുന്നത് ഒരു വ്യക്തി അശരണനാണോ അല്ലയോ എന്നല്ല, ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. ഏത് ബന്ധുമിത്രാദികൾക്ക് ഇടയിലും ആ, ഒരു എന്താ, അതിൽ നിന്നെല്ലാം മാറിയിട്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ചിലപ്പോ അയാൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോ അതായത് ഭഗവാനെയാണ് ശരിയാവണ്ണം ആശ്രയിക്കേണ്ടത്, അല്ലാതെ ആത്യന്തികമായിട്ടും ബന്ധുമിത്രാദികളെ ഒന്നും ആശ്രയിച്ചിട്ടും കാര്യം ഒന്നും ഉണ്ടാവുകയില്ല. അതാണ് ഓരോരുത്തരുടെയും ജീവോത്കർഷത്തിന്റെ നിദാനം ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് എന്നുള്ളത്. ഇപ്പൊ ഒരാള് മരണാസന്നനായിട്ട് കിടക്കുകയാണെന്ന് വെക്കുക, എക്സാമ്പിള്. അപ്പൊ അങ്ങനെ വരുമ്പോ അയാള് വളരെയധികം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പൊ അയാൾക്ക് വളരെയധികം സമ്പത്തുണ്ട്, വളരെയധികം ബന്ധുക്കളുണ്ട്, മിത്രാദികളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരതിനനുസരിച്ചുള്ള അറേഞ്ച്മെന്റ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ എങ്കിലും അവരെന്താ ചെയ്യാ, ആ ആ ചുറ്റും കൂടിയവരെന്താ ചെയ്യാ? പ്രാർത്ഥിക്കണം. സാധാരണഗതിയില് ഭഗവാന്റെ ആ പ്രാർത്ഥന ആയിരിക്കും ആ സമയത്ത് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്? അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? നമ്മളെ ഉയർത്തുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ ഭഗവാന് ഭഗവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ്. അപ്പോൾ നമ്മളെ ഉയർത്തുവാനും താഴ്ത്തുവാനും നിഗ്രഹാനുഗ്രഹ ശേഷിയെല്ലാം ഭഗവാനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ ഒരാളും ഇല്ലാതെ ഒരുവൻ ഒറ്റയ്ക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഒപ്പം യാതൊരു ബന്ധുമിത്രാദികളും ഇല്ല. അപ്പൊ ഒരു അവസ്ഥയിലും ഒരാൾ എന്ത് വിചാരിക്കുന്നു? ഭഗവാനെ തന്നെ ആശ്രയമായിട്ട് വിചാരിക്കുന്നുണ്ടാകാം. അപ്പൊ ആ അവസ്ഥയിലും അയാള് ആരാണ്? സനാതനനാണ്. എന്നാൽ ഭഗവാൻ തന്നെ ആശ്രയമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോ ശരിയാവണ്ണം ആത്യന്തികമായിട്ടും ജീവോത്കർഷത്തിന്റെ നിദാനം, ഒരു ജീവിതത്തിന്, ഓരോരുത്തരുടെയും ജീവിതത്തിന് നിദാനം ആരാണ്? അവനവൻ ഈ ഓരോരുത്തരുടെയും ജീവിത ഉത്കർഷത്തിന്, അതായത് ഉന്നതിക്ക് നിദാനം ഭഗവാനാണ്. ഭഗവാനാണ്. ഭഗവാനാണ് ഓരോരുത്തരുടെയും ജീവിത ഉത്കർഷത്തിന്റെ നിദാനം. അത് നമ്മളെപ്പോഴും ഓർമ്മിക്കണം. മാശുജ എന്ന പദപ്രയോഗം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട എന്നെല്ലാം ധ്വനിപ്പിക്കുന്നു ഈ വാക്കുകൾ. എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് വ്യാകുലപ്പെടേണ്ടത് ഉണ്ടാകാം. വെറുതെയാണ് ആ മനസ്താപം. അപ്പോ നമ്മള് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് ചിലർ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാകാം. അപ്പൊ മാനസികമായിട്ടുള്ള പക്വതയുടെ ആ തീവ്രത അനുസരിച്ചും കൊണ്ടാണ് ആത്യന്തികമായിട്ടുള്ള അവസാന ഘട്ടത്തിലെങ്കിലും ആ ഭഗവാനെ പരമാശ്രയമായിട്ട് മറ്റ് സർവ്വതും ത്യജിച്ചിട്ട് ആ ഭഗവാനിൽ അഭയം പ്രാപിക്കേണ്ടത്. ചിലരാകട്ടെ അതായത് മനുഷ്യ ജീവിതത്തില് ആ ബ്രഹ്മചര്യ അവസ്ഥയിലും നേരിട്ട് ആ സന്യാസ പദത്തിലേക്ക് എത്തുന്നതായിട്ട് കാണാം. ആ അത് അങ്ങനെയുള്ളവരുണ്ട്, ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അത് അവരുടെ മാനസികമായിട്ടുള്ള ഒരു പക്വതയാണ്. അവരെല്ലാം ത്യജിച്ച് ബാല്യാവസ്ഥയിൽ തന്നെ സർവ്വതും ത്യജിച്ചിട്ട് ഭഗവാനിൽ ഉണ്ട്. അവരുടെ കഥകൾ ആരൊക്കെയാണ് അതെങ്ങനെ വരുന്നത്? ആരാണ്? യോഗികളാണ്.
ധ്രുവ മഹാരാജ് ഇവരൊക്കെ ബാല്യാവസ്ഥയിൽ തന്നെ ഭഗവാനെ പരമമായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാൻ തന്നെയാണ് പരമമായിട്ട് ആശ്രയം എന്ന് മനസ്സിലാക്കി ബാല്യത്തിൽ തന്നെ ഭഗവത് സാക്ഷാത്കാരം ലഭിച്ചവരാണ്. അതേപോലെ തന്നെ നാരദൻ ഇവരൊക്കെ ആ ഒരു ഗണത്തിൽപ്പെട്ടവരാണ്. ബാല്യത്തിൽ തന്നെ അങ്ങനെയുള്ളവര് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അത്തരത്തിലുള്ളവര്. പിന്നെ ചിലവരാകട്ടെ ഗാർഹസ്ഥ ആശ്രമത്തിൽ എത്തിയിട്ട് കർമ്മത്യാഗം ചെയ്തിട്ട് സന്യാസത്തിൽ നേരിട്ട് എത്തിയവരുണ്ട്. ചിലരാകട്ടെ വാനപ്രസ്ഥത്തിൽ നിന്ന് മാറിയിട്ട് വാനപ്രസ്ഥത്തിൽ നിന്ന് തന്നെ വാനപ്രസ്ഥം കഴിഞ്ഞാൽ പിന്നെ സന്യാസമാണല്ലോ. വാനപ്രസ്ഥത്തിൽ തന്നെ കഴിഞ്ഞ് പിന്നെ സന്യാസാവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് എത്തുന്നവരുണ്ട്. ചിലരൊറ്റ ഒറ്റ ഒരു ഡയറക്റ്റ് വേയിലേക്ക് സന്യാസത്തിലേക്ക് എത്തുന്നവരുണ്ട്. സന്യാസം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ കർമ്മത്യാഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കർമ്മത്യാഗത്തിലേക്ക് എത്തുന്നവരുണ്ട്. അപ്പോ ഏതവസ്ഥയിലാണെങ്കിൽ കൂടി അവരെ ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ട സ്വധർമാനുഷ്ഠാനം ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ സാധിച്ചില്ലായിരിക്കാം. എങ്കിൽ പോലും അതിൻ്റെതായിട്ടുള്ള പാപപ്രതികരണങ്ങളിൽ നിന്നെല്ലാം ഭഗവാൻ അവരെ മോചിപ്പിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഇതം തേ നാഥഭാസ്കായ നാഭക്തായ കഥാചന നചാശുശ്രൂഷേവ വാച്യം ന ക്ഷമാം യോഗ്യസൂയതി തപസ്വോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മങ്ങളിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനം ഉപദേശിക്കരുത്. ആ ഭഗവാനെ കുറിച്ച് അറിയേണ്ടവർക്ക് മാത്രമേ നമ്മൾ ഭഗവാനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നിങ്ങൾ ഇപ്പൊ ഇതെല്ലാം അറിഞ്ഞു എന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓടിയിട്ട് ഒരു മാർക്സിസ്റ്റുകാരൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനിട്ട് ഓടിയിട്ട് പോയിട്ട് ഭഗവത് നാമം ജപിക്കാൻ അവരോട് പറയേണ്ടതായിട്ടില്ല. എന്ന് പറഞ്ഞാല് നാസ്തികരായിട്ടുള്ള ആളുകളോട് ഒരിക്കലും ആ ഭഗവാന്റെ മഹാത്മ്യം വിവരിക്കുവാനോ അവരോട് നാമം ചൊല്ലുവാൻ ആവശ്യപ്പെടാനോ പറയേണ്ടതില്ല എന്നാണ് പറയുന്നത്. ആർക്കാണ് പിന്നെ ഉപദേശിക്കാൻ അവരോട് പറയാൻ വേണ്ടിയിട്ട് ആരോടാണ് അപ്പൊ പറയേണ്ടത്? ചോദ്യം ചോദിക്കുന്നവരോടും ആ അറിയാൻ ആഗ്രഹമുള്ളവർ. അതെ അതെ. അപ്പൊ ഭഗവാനെ അറിയാൻ ആഗ്രഹമുള്ളവരോടും ജിജ്ഞാസുക്കൾ പ്രായണ ചിലപ്പോ ബാല്യാവസ്ഥയിലുള്ള കുട്ടികൾക്ക് അങ്ങനെയുള്ള അത് കൂടുതലായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് തന്നെ ജിജ്ഞാസുക്കളായിരിക്കും അധികം ചെറിയ കുട്ടികൾ. അപ്പൊ അവർക്ക് ഇപ്പോഴേ ഈ ഒരവസ്ഥയിൽ തന്നെ ഭഗവാന്റെ പരിചയം കൊടുക്കുക എന്ന് പറഞ്ഞാല് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ ബാല്യകാലം മാത്രമല്ല മറിച്ച് ഏതവസ്ഥയിലാണെങ്കിലും ചിലവർക്ക് വളരെ കൂടുതലായിട്ട് അറിയണം, ചിലവർക്ക് അതിനുള്ള സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല അറിയാനുള്ള. ചിലപ്പോൾ 10-60 വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ടാകാം. എങ്കിലും അവർ ജിജ്ഞാസുക്കളായിരിക്കും. അവർക്ക് ചിലപ്പോൾ അക്ഷരാഭ്യാസം ഉണ്ടാവോ ഇല്ലയോ, ഒരു പാമരനാണോ പണ്ഡിതനാണോ അതൊന്നും നോക്കിയിട്ടല്ല നമ്മൾ അവർ ജിജ്ഞാസുക്കളാണെങ്കിൽ അവർക്ക് ആ ശരിയായിട്ടുള്ള ധർമ്മം ആ ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുക്കുക. അത് സ്ത്രീയാണോ പുരുഷനാണോ പണ്ഡിതനാണോ അതോ ദരിദ്രനാണോ ഇതൊന്നും നോക്കേണ്ടതായിട്ട് യാതൊരു വർണ്ണ വ്യത്യാസമന്യേ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. പക്ഷേ ആ വ്യക്തി ജിജ്ഞാസു ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ചിലര് ഭഗവാനെ എന്തായിട്ട് കാണുന്നു? ഭഗവാനായിട്ട് കാണുന്നില്ല. മറിച്ച് ചിലവരെന്തായിരിക്കും ചരിത്ര പുരുഷനായിട്ട് കാണുന്നുള്ള ആൾക്കാരുണ്ടാകും. ചിലവരാകട്ടെ അങ്ങനെ ഒരു ഭഗവാൻ കൃഷ്ണൻ തന്നെ ഇവിടെ വന്നിട്ടില്ല, അത് എന്താണ് മിത്ത് എന്നുള്ള വേടൊക്കെ ഉപയോഗിക്കാനാണ് കാണാം ചിലര്. മിത്താണ്, കെട്ടുകഥയാണ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെ ആ 2 മിനിറ്റത്തെ സംസാരം കൊണ്ട് നമുക്ക് മനസ്സിലാകും ഇത് ഏത് തരത്തിൽപ്പെട്ട ആളാണ്. അത്തരത്തിലുള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ള ഈ ധർമ്മം
ഉപദേശിക്കരുത് എന്നാണ് പറയുന്നത്. കൃഷ്ണനോട് അസൂയുള്ള ചില അസുര സ്വഭാവികളും മറ്റു വിധത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുകയും തങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നു. കൃഷ്ണനെ ശരിക്ക് മനസ്സിലാക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർ അത്തരം ഗീതാഭാഷ്യങ്ങളെ ആശ്രയിക്കരുത്. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് മാത്രമേ കൃഷ്ണനെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇപ്പോ ഭഗവത്ഗീതയ്ക്ക് പലതരം വ്യാഖ്യാനങ്ങൾ ഉണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും ഈ അധ്യായത്തിലും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടു, താമസികമായിട്ടുള്ള ബുദ്ധിയുള്ള ആൾക്കാരെ കണ്ടു. അവരെന്ത് ചെയ്യും? ശരിയായിട്ടുള്ള ധാർമ്മിക ശാസ്ത്രങ്ങളെ അവരവരുടെ വ്യാമോഹത്തിന് അടിസ്ഥാനപ്പെടുത്തി അവരവരുടേതായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുന്ന രീതിയിലുള്ള വ്യക്തികളെ കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ആളുകൾ പോലും ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം ചമച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ശരിയാവണ്ണം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്തോ അതേപടി ഭക്തി സേവയോട് കൂടിയിട്ട് അനുസരിക്കുന്ന ഒരു ഭക്തന് മാത്രമേ ശരിയായിട്ടുള്ള ആ ഭഗവത്ഗീതയുടെ ഭാഷ്യം രചിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള യഥാർത്ഥമായിട്ടുള്ള ആ ഭാഷ്യം തന്നെ നമ്മൾ ഉപയോഗിക്കണം. അല്ലാതെ അയഥാർത്ഥവാദിയും മായാവാദികളും ആയിട്ടുള്ള തരത്തിലുള്ള ആളുകളുടെ ഭാഷ്യം ആ ഭഗവത്ഗീതയുടെ പഠനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. ആധികാരികമായിട്ടുള്ള ആ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് മാത്രമേ ആ ഭഗവാന്റെ ഭഗവത്ഗീത നമുക്ക് ശ്രവിക്കാനോ അങ്ങനെയുള്ള ഒരു ഭക്തന്റെ ഭാഷ്യമോ നമ്മൾ കേൾക്കുവാൻ വേണ്ടിയിട്ട് പാടുകയുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളും ആവശ്യമില്ലാത്ത തരത്തിലുള്ള വ്യാഖ്യാനം ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഭഗവാൻ എന്താണ് പറയുന്നത് അത്തരത്തിൽ മാത്രം പറയുക എന്നുള്ളതാണ്. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിദാസ്യതി ഭക്തിം മയും പരാം കൃത്വ മാമേ വൈഷ്യത്യ സംശയ. ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനൻ ഈ പഞ്ചപാണ്ഡവന്മാരെല്ലാവരും ഉത്തമരാണ്, പക്ഷെ ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനനോട് ഗീത ഉപദേശിച്ചത്? അർജുനൻ മുക്താത്മാവാണ്. അർജുന ശിഷ്യത്വം സ്വീകരിച്ചു, ഭഗവാന്റെ ശിഷ്യത്വം സ്വീകരിച്ചു, മൃദുല ഹൃദയമാണ്, ഭക്തനാണ്. അതാണ് ഭക്തനാണ് അർജുനൻ. ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. അതുകൊണ്ടാണ് ഈ പഞ്ചപാണ്ഡവരിലും വച്ചിട്ട് അർജുനനോട് ഭഗവാൻ ഗീത ഉപദേശിച്ചത്. അതായത് അർജുനന്റെ ജ്യേഷ്ഠന്മാരായിട്ടുണ്ട്, ഭീമനുണ്ട്, പിന്നെ ധർമ്മപുത്രരുണ്ട്. ധർമ്മപുത്രനാണെങ്കിൽ ആ ധർമ്മത്തിന്റെ അത്യുന്നതമായിട്ടുള്ള ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ഒരു ധാർമ്മികനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എങ്കിൽ പോലും അർജുനനാണ് ഭക്തി സഖ. അർജുനനാണ് ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നത് എപ്പോഴും. അറ്റാച്ച്മെന്റ്, ഭക്തി, അസോസിയേഷൻ, ഇതെല്ലാം കൂടുതലുള്ളത് ആർക്കാണ്? അർജുനനാണ്. അതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഗീത ഉപദേശിച്ചത്. അതേപോലെ ചിന്തിക്കുകയാണെങ്കിൽ എപ്പോഴും ഭഗവാന് ആരോടായിരിക്കും താല്പര്യം? അങ്ങനെ വരുമ്പോ ഭക്തനോടായിരിക്കില്ലേ താല്പര്യം വരുന്നത്? ആണോ? ഒരു ഭക്തനോടായിരിക്കും ഭഗവാൻ എപ്പോഴും താല്പര്യം. അങ്ങനെ വരികയാണെങ്കിൽ ഒരു ഭക്തൻ ചമച്ച ഭാഷ്യയായിരിക്കും ഏറ്റവും ഉത്തമമായിട്ട് നമ്മൾ കരുതേണ്ടുന്നത്. മറിച്ച് മറ്റു തരത്തിലുള്ള ദാർശനികമായിട്ടുള്ള മായാവാദമോ മറ്റു തരത്തിലുള്ള
രീതികൾ പിന്തുടർന്നവരെക്കാളും എന്താ ഭക്തിക്ക് ഊന്നൽ നൽകുന്ന ഒരു ഭഗവത് ഭക്തനായിരിക്കും അദ്ദേഹത്തിന്റെ ഭാഷ്യമായിരിക്കും കൂടുതലും കൂടുതലും ആധികാരികത ഉണ്ടാവുക. ആണോ അല്ലയോ? അതെ. അതെ. അതുകൊണ്ടാണ് നമ്മള് ഭഗവത്ഗീത യഥാരൂപം ഭഗവാൻ പറഞ്ഞത് എന്തോ അത് തന്നെ നമ്മൾ ആ വ്യാഖ്യാനം, ആ ഭാഷ്യം, അതാണ് നമ്മൾ ഈ ഭഗവത്ഗീതയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഭാഷ്യം അതനുസരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോ പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തി സേവനം സുനിശ്ചിതമാണ്. അവസാനം എന്നിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ എന്താണ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ആ പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണത്. എന്താ പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം, അതായത് ഈ ധർമ്മതത്വങ്ങൾ ഭഗവത്ഗീത ആർക്കാണ് ഉപദേശിക്കുന്നത്? ആ ഉപദേശിച്ചു കൊടുക്കുന്നവന് ശുദ്ധഭക്തി സുനിശ്ചിതമാണ്. അപ്പോൾ ഭഗവാന് ഇത്രയും പ്രിയകരമായിട്ട് വേറെ ഒന്നുമില്ല എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ള വ്യക്തികൾ എന്നിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അതെല്ലാം ഒരു അവസരമായിട്ട് നിങ്ങൾ കാണണം. അപ്പൊ നിങ്ങൾ ഇതെല്ലാം നല്ല സീരിയസ് ആയിട്ട് നിങ്ങൾ ഇതെല്ലാം പഠിക്കണം. വളരെ വളരെയധികം. എത്ര പഠിച്ചാലും ഭഗവതിക്ക് എന്താ പൂർണ്ണമാവും എന്നൊന്നും ഇല്ല. നമ്മൾ അത്രയും പഠിച്ച അത്രയും ഉത്കൃഷ്ടരായിട്ടുള്ള രീതി വരില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും പോയിന്റുകൾ പിന്നെയും നമുക്ക് മനസ്സിലായിക്കൊണ്ടേയിരിക്കും. എത്ര തവണ, അതായത് 100 തവണ കഴിഞ്ഞാലും പിന്നെയും 101ാമത്തെ തവണ ഭഗവത്ഗീത വായിക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ അറിവുകൾ പിന്നെയും അതിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ ശ്രദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിയാവണ്ണം വളരെ സീരിയസ് ആയിട്ട് ഭഗവത്ഗീത പഠിക്കുക, എന്നിട്ട് അത് മറ്റുള്ളവർക്ക് ഉപദേശിക്കുക. അതാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലെ ഈ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഭഗവാൻ എന്നിൽ തന്നെ ഭഗവാനിലേക്ക് തന്നെ എത്തുകയും ചെയ്യും എന്ന് പറയുന്നു. അപ്പൊ ഈ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ദാനം ഒരു വ്യക്തിയോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? പഠിപ്പിച്ചു. അതെ. അപ്പൊ ഇങ്ങനെ വരുമ്പോ വെറുതെ ഉള്ള ഒരു അറിവല്ല, ശരിയായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അറിവ്, ഒരു ബദ്ധജീവന് ശ്രേഷ്ഠമായിട്ടുള്ള ആ അറിവ് നമ്മൾ പകർന്നു കൊടുക്കുക. അവനത് മരണകാലം കഴിഞ്ഞാൽ, അതായത് അവനവന്റെ ജീവിതം കഴിഞ്ഞാലും പിന്നെയും അത് ഉപകാരപ്പെടുന്നതായിട്ടുള്ളത് ഈ ഒരു ജ്ഞാനം മാത്രമേ ഉള്ളൂ. മറ്റു വിധത്തിലുള്ളതെല്ലാം മരണം വരേക്കും ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഈ ഒരു ജ്ഞാനം മരണശേഷവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ശ്രേഷ്ഠത. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ദാനം അല്ലെങ്കിൽ പരിചയം എന്നുള്ളത് ഈ ഭക്തിയുത സേവനം, ഭഗവത്ഗീത ഒക്കെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതം പരമം ഗുഹ്യം മദ്ഭക്തിഷ്വഭിദാസ്യതി ഭക്തിമയം പരാങ്കൃത്വ മാമേ വൈഷ്യത്യ സംശയ. ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തും എന്ന് ഭഗവാൻ പറയുകയാണ്. ഭഗവത്ഗീതയെ യഥാർത്ഥ നിലയിൽ നിർവ്യാജം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഭക്തി പ്രവർത്തനത്തിൽ മുന്നേറി ശുദ്ധഭക്തൻ എന്ന നിലയിൽ എത്തുന്നു. പവിത്രമായ ഭക്തിയുടെ ഫലമായി അവൻ സ്വഭവനമായിട്ടുള്ള ആ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുമെന്നത് തീർച്ചയാണ്. അപ്പോൾ അതായത് നിർവ്യാജം, അതായത് മറ്റു വ്യാഖ്യാനങ്ങളോ ഒന്നും ആശ്രയിക്കാതെ
ശരിയായിട്ടുള്ള ആ ഭഗവാൻ പറഞ്ഞത് എന്തോ അത് തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയകൃത്തമ ഭവിത നച്ച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാകുകയില്ല. അപ്പോൾ വേറെ ഒന്നും ഭഗവാൻ എടുത്തു പറഞ്ഞിട്ടില്ല. ശരിയായിട്ടുള്ള ഭഗവാന് പ്രിയതരമായിട്ടുള്ളത് ഏത് ഭക്തനാണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. വേറെ ഒന്നും അല്ല എടുത്തു പറഞ്ഞിട്ടുള്ളത്. ആ ഭഗവത് തത്വങ്ങൾ, ഭഗവാന്റെ ധർമ്മം, ഭഗവത്ഗീത ഒരാൾക്ക് പകർന്നു കൊടുക്കുന്ന, അതായത് ആളുകൾക്ക് പകർന്നു കൊടുക്കുന്ന ആ വ്യക്തി, ആ ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ എന്ന് ഭഗവാൻ തന്നെ പറയുകയാണ് അർജുനനോട്. അപ്പോ ഈ ലോകത്തിൽ ആ ഭക്തനോളം പ്രിയങ്കരനായിട്ട് വേറൊരാള് ഇല്ല, എനിക്ക് ഇനി വേറെ ഉണ്ടാവുകയും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. അതാണ് ആത്യന്തികമായിട്ടും ആ ഒരു ഭൃത്യൻ, ഭഗവത് ധർമ്മം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ആ ഭൃത്യനാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരൻ എന്ന് ഭഗവാൻ പറയുന്നു. അധ്യക്ഷതേ ചയ ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹ ഇഷ്ടസ്യാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായിട്ടുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഭഗവത് ആരാധന പലതരത്തിൽ നമുക്ക് ചെയ്യാം. ഭഗവത് ആരാധന കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നവവിധ ഭക്തികളെല്ലാം. അപ്പോ ഈ ബുദ്ധി കൊണ്ടുള്ള ആ ഭഗവത് ആരാധന എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇത് ബുദ്ധി കൊണ്ടുള്ള ആ ഭഗവാന്റെ ആരാധനയാണ്. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായിട്ടുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് ഭഗവത്ഗീതയെ കുറിച്ച് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും പറയുകയും അതോടൊപ്പം തന്നെ ഭഗവത്ഗീത നമ്മൾ പഠിക്കുകയും ഭഗവത്ഗീതയുടെ തത്വങ്ങൾ മനനം ചെയ്യുകയും ചെയ്യുന്നത് ആരോ അവര് ബുദ്ധി കൊണ്ട് തന്നെ എന്നെ ആരാധിക്കുകയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ശ്രദ്ധാവാനാനസൂയശ്ച ശൃണുയാദപി യോ നര സോഭിമുക്ത ശുഭാൻ ലോകാൻ പ്രാപ്നുയ പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭമായിട്ടുള്ള ആ ലോകങ്ങളിൽ എത്തുന്നു. അപ്പോൾ ശരിയാമണ്ണം ആ ഭക്തിയുത സേവനത്തോടുകൂടി ഭഗവത് ഭക്തിയോടുകൂടിയിട്ട് ഇത് ശ്രവിക്കുകയും കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ ആ പുണ്യകരമായിട്ടുള്ള ആ ലോകങ്ങൾ, ശുഭകരമായിട്ടുള്ള ലോകങ്ങളിൽ എത്തും എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാവരും ഭക്തന്മാരല്ലെങ്കിലും കൃഷ്ണനോട് ഈർഷ്യയില്ലാത്തവർ ഒട്ടേറെ ഉണ്ടാകാം. ചിലവർക്ക്, അതായത് കൃഷ്ണനെ കുറിച്ചിട്ട് അറിയാത്ത ആളുകൾ ഉണ്ടാകാം. അവരിതവരെ കൃഷ്ണനെ കുറിച്ചിട്ട് കേട്ടിട്ടേ ഉണ്ടാവില്ല. ചിലവരാകട്ടെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പല പല അവസ്ഥയിലുണ്ടായിരിക്കാം. ചിലവര് മുഴുവനും റിജക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതായത് കൃഷ്ണനെ അറിയാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ, അതായത് ഈ ഭാരതത്തിൽ നിന്ന് വിട്ടിട്ട് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലുള്ളവർക്ക് ചിലപ്പോ ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ അങ്ങനെയുള്ള സാധ്യത ഇല്ലാത്തവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാം. എന്തുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്? അവര് ജന്മനാ തന്നെ കൃഷ്ണനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ അറിഞ്ഞിട്ടില്ല. അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും അസൂയ ഉണ്ടാവാൻ വഴിയില്ലല്ലോ, ആണോ? അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമ്മൾക്ക് പക്ഷെ അങ്ങനെ ഒരു രീതി വരുന്നില്ല. അതായത് ഭാരതത്തിലുള്ള എല്ലാവർക്കും ആരെ കുറിച്ച് അറിയാം?
ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് അറിയാം. പക്ഷെ അല്ലാത്ത ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് അറിയാത്തതായിരിക്കാം. അവര് വേറെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ ജനിച്ച ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവരോടും നമുക്ക് പറയാം, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അവര് നമുക്ക് അങ്ങനെ ഉള്ള പരിചയം നമുക്ക് കൊടുക്കാം. പക്ഷെ അറിഞ്ഞിട്ടും എന്താ ചിലവര് എന്താ മുഴുവനായിട്ട് റിജക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് അസൂയായിട്ട്. ഒരു അതായത് ചരിത്ര പുരുഷനായിട്ട് കാണുന്നവരോ അതുമാതിരി സാധാരണ ദേവന്മാരെ പോലെ കാണുന്നവർ, അങ്ങനെയുള്ളവരാരെ അങ്ങനെയൊക്കെ ഉണ്ടാകാം. ചിലവര് പലതരത്തിൽ കാണുന്നവരുണ്ട്. അസൂയ, അതായത് താഴ്ത്തി കെട്ടുന്ന ആളുകൾ, അങ്ങനത്തെ തരത്തിലുള്ള ആൾക്കാര് ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവരോട് പറയരുത് എന്നാണ് പറയുന്നത്. അല്ലാത്തവരോട് നമ്മൾ ആ ഭഗവാന്റെ പരിചയം കൊടുക്കുവാൻ വേണ്ടിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസനായിട്ടുള്ള ഒരു ഭക്തനിൽ നിന്ന് ഭഗവത് വചനങ്ങൾ കേൾക്കുന്നതോടെ പാപപ്രതികരണങ്ങൾ ഒഴിഞ്ഞ് പുണ്യാത്മാക്കളുടെ വാസസ്ഥാനമായിട്ടുള്ള ഗ്രഹവ്യൂഹത്തെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ള ഒരു നല്ല ഭക്തനാകാൻ ശ്രമിക്കാത്തവർക്ക് പോലും ഭഗവത്ഗീത ശ്രവണം കൊണ്ട് മാത്രം പുണ്യകർമ്മങ്ങളിൽ നിന്നുള്ള നേടാവുന്ന ഫലം സിദ്ധിക്കും. ഭഗവത് സേവനത്താൽ പുണ്യം ആർജിച്ചുവെങ്കിലും പൂർണ്ണ വിശുദ്ധി സിദ്ധിക്കാത്തവർ ധ്രുവലോകത്തെ പ്രാപിക്കും. മഹാഭക്തനായിട്ടുള്ള ധ്രുവ മഹാരാജാവിന്റെ വാസസ്ഥാനമായിട്ടുള്ള ഗ്രഹത്തിന് ധ്രുവ നക്ഷത്രം എന്ന് പറയുന്നു. അപ്പോ മേബി ചിലപ്പോ നിങ്ങൾ ഇതെല്ലാം ശ്രവണം ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇതെല്ലാം ശ്രവണം ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ മറ്റുള്ളവരോട് പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ശരിയാവണ്ണം ആ തീവ്രത, ആ ഭക്തിയുത സേവനത്തിന്റെ ആ തീവ്രതയോട് കൂടിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് എത്തുവാൻ ചിലപ്പോ അർഹതയില്ലാത്തവരായിരിക്കാമെങ്കിൽ പോലും എവിടേക്ക് എത്തുന്നുണ്ട്? ആ പുണ്യകരമായിട്ടുള്ള ഉന്നത ലോകങ്ങളിലേക്ക്, ധ്രുവലോകം തുടങ്ങിയിട്ടുള്ള പുണ്യകരമായിട്ടുള്ള ഗ്രഹങ്ങളുടെ വ്യൂഹങ്ങളിലേക്ക് മരണശേഷം എത്തിപ്പെടുവാനുള്ള സാധ്യത ഉണ്ട്. ആ രീതിയിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. ക്ലിയർ ആണോ പറയുന്നത്? അതായത് ഒരുവൻ ആ ഭക്തന്മാരുടെ ഒരു ഭക്തിയുത സേവനത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത് ആ ഭഗവത് ധാമത്തിലേക്കുള്ള പ്രവേശനമാണ്. അതിന് താഴെ, അതായത് ശരിയാവണ്ണം ഭക്തിയുത സേവനം അനുഷ്ഠിച്ചില്ലെങ്കിൽ കൂടിയും ശരിയായിട്ടുള്ള ഭഗവത്ഗീത ശ്രവണം, മറ്റുള്ളവരെ പരിചയപ്പെടുത്തൽ, അത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങൾ കൂടി കൊണ്ട് തന്നെ ധ്രുവലോകം മുതലായ ആ ഉപരിഗ്രഹ പുണ്യലോകങ്ങളെ പ്രാപിക്കുവാൻ സാധിക്കുന്നതാണ് എന്ന് പറയുന്നു. കച്ചിതേ തച്ഛുതം പാർത്ഥ ത്വയേകാഗ്രേണ ചേതസ കച്ചിത ജ്ഞാനസമ്മോഹ പ്രാണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായിട്ടുള്ള ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടെ കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളതായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇത്രയധികം ഉപദേശങ്ങളും എല്ലാം ഭഗവാൻ അർജുനന് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്, ആ വ്യാമോഹം എല്ലാം നീങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അർജുനന്റെ ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ ആണ് കൃഷ്ണൻ പ്രവർത്തിച്ചത്. ശരിയായ കഷ്ടപ്പാടിൽ തന്നെയാണോ അർജുനൻ ഗീതോപദേശം സ്വീകരിച്ചതെന്നും അദ്ദേഹം അതിന്റെ പൊരുൾ ഉൾക്കൊണ്ടുവോ എന്നും കൃഷ്ണന് അറിയേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നിരിക്കിൽ ഓരോ വിഷയത്തെക്കുറിച്ചോ ഭഗവത്ഗീത മുഴുവനുമായോ വീണ്ടും വിവരിച്ചു കൊടുക്കുവാനും കൃഷ്ണൻ തയ്യാറാണ്. കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ പ്രതിപുരുഷനായിട്ടുള്ള ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കുവാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകുമെന്ന് ഉറപ്പാണ്. അയാൾ അജ്ഞാനതമസിൽ നിന്ന് മോചിതനായിട്ട് തീരും. അതായത് ഭഗവാൻ ശരിയാവണ്ണം ആ തത്വങ്ങളെല്ലാം, ഉപദേശങ്ങളെല്ലാം അർജുനന് പറഞ്ഞു കൊടുത്തു.
ഈ സംശയങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് വീണ്ടും അതിനുള്ള സംശയ നിവൃത്തിയെല്ലാം ഭഗവാൻ വരുത്തി കൊടുത്തു. വീണ്ടും അത് ആവർത്തിക്കുവാനും ഭഗവാന് താല്പര്യമുണ്ട്. അതാണ് ചോദിച്ചത്. ഇതെല്ലാം മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ശരിയായിട്ടുള്ള ആ ഭഗവത് ഭക്തനിൽ നിന്ന് ആ ഭാഗ്യമുണ്ടായവൻ, അതായത് നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ശരിയായിട്ടുള്ള ഭാഷ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ആണോ? എല്ലാവരും വായിച്ചിട്ടില്ലേ? ഗീത എത്ര പ്രാവശ്യം വായിച്ചു? എണ്ണിട്ടില്ല. പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. കുറെ കുറെ പ്രാവശ്യം പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. കുറെ പ്രാവശ്യം എഴുതിയിട്ടില്ല. ശരി. അപ്പൊ ഈ ഇത്രയധികം തവണ നമ്മൾ ഈ ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വായിച്ചതനുസരിച്ച് അതിൽ തന്നെ അത് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ഭഗവത് ആരാധനയാണ് എന്ന് ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എന്താണ് ഈ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ളത് ഒരു ഭക്തൻ തന്നെ, ശരിയായിട്ടുള്ള ഭഗവാന്റെ തന്നെ ഒരു ഉത്തമമായിട്ടുള്ള ഭക്തൻ ആയിട്ടുള്ള പ്രഭുപാദര് തന്നെ ഈ ഭാഷ്യം എഴുതിയിട്ടുള്ളതാണ്. അപ്പോ ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള ആ പ്രഭുപാദർ ഉത്തമമായിട്ടുള്ള ആ ഭാഷ്യം തന്നെ നമുക്ക് വായിക്കുവാനും അത് അനുവർത്തിക്കുവാനും നമുക്ക് അറിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് അങ്ങനെ അതിനുള്ള കഴിവുണ്ടായിട്ടുണ്ട്. നമ്മളത് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഭാഗ്യമുള്ളവരാണ്. അങ്ങനെയുള്ളവർ മുക്തനാകുമെന്ന് ഉറപ്പാണ് എന്ന് പറയുന്നു. അയാൾ അജ്ഞാനതമസിൽ നിന്ന് മോചിതനാകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? മുമ്പത്തെ പോലെ ചെയ്തുകൊണ്ടിരിക്കുവോ? നമ്മൾ മുമ്പ് ഈ ഭഗവത്ഗീത വായിക്കാത്ത ഒരു സമയത്തിൽ നിന്നും നമ്മൾ ഇപ്പൊ മാറിയില്ലേ? മാറിയോ? മാറിയോ? മാറി. അതായത് നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഇങ്ങനെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കും. ഈ പ്രവൃത്തി എങ്ങനെ വന്നു? ഈ പ്രവൃത്തി ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. ഏത് രീതിയിൽ ഇതിന്റെ കർമ്മഫലം എങ്ങനെ വന്നു വരുന്നു എന്നെല്ലാം നിങ്ങൾ അനലൈസ് ചെയ്യുന്നുണ്ടോ? ഇപ്പോ വിശകലനം ചെയ്യുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ? പറയൂ. മിക്കവാറും ചെയ്യുന്നുണ്ട്, പക്ഷെ ചില സമയം മറന്നു പോകുന്നുണ്ടാവും. അതെ, ഓക്കെ. അപ്പോ നിങ്ങൾ അങ്ങനെ അനലൈസ് ചെയ്യുമ്പോഴാണ്, അതായത് അനലൈസ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമുക്ക് എന്തും തോന്നും? ആ ഭഗവാന്റെ സ്മരണയും അതോടൊപ്പം തന്നെ വരുന്നുണ്ടാവും, അല്ലേ? ഉണ്ടാവില്ലേ? അതെ അതെ. അപ്പൊ നമ്മൾ ആ വിശകലനം ചെയ്യുന്ന സമയത്തും അതിനോടൊപ്പം എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ ഭഗവത് സ്മരണയും അതിനോടൊപ്പം വരുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ സ്ത്രീകള്, അമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മള് അടുക്കളയിലോ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതില് മറ്റുള്ളവർക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതൊരു നല്ല കർമ്മമാണ്. അങ്ങനെ ചെയ്യുമ്പോഴും എന്തുണ്ടാവും? നമ്മൾക്ക് ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആ ഭഗവത് സ്മരണ ചെയ്യാം. അതേപോലെ ഓരോ ചെറിയ നിസ്സാരമായിട്ടുള്ള ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമുക്ക് ഭഗവത് സ്മരണ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ചിലപ്പോ കുറച്ച് പേരുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രവൃത്തികളായിരിക്കും. അപ്പൊ അതില് പലതരത്തിലുള്ള പാപപ്രതികരണങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് തന്നെ വിശകലനം ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. ഉണ്ടോ ഇല്ലയോ? പറയൂ. ഉണ്ടാവും. അതായത് 3-4-5 പേര് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാണ്. അപ്പൊ അതില് തമ്മില് പലതരത്തിലുള്ള പാപപ്രതികരണങ്ങൾ, അതായത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ കർമ്മങ്ങളിലും അഗ്നിയിൽ പുക എങ്ങനെ മൂടിയിരിക്കുന്നു എന്ന പോലെ ഓരോ പ്രവൃത്തിയിലും അതിൻ്റെതായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നല്ലത് ചീത്തയായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഓരോ നിസ്സാരമായിട്ടുള്ളതാണോ മഹത്തായിട്ടുള്ള കർമ്മമാണോ എന്നൊന്നും നോട്ടമില്ല. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അത് വിശകലനം ചെയ്യുക, അതോടൊപ്പം തന്നെ ഭഗവത് സ്മരണയോടുകൂടി ചെയ്യുക. ഇങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം.
അപ്പോ അതോടൊപ്പം തന്നെ നമ്മൾ ഭഗവത് ആരാധന, ബുദ്ധിപരമായിട്ടുള്ള ഭഗവത് ആരാധനയാണ് ചെയ്യുന്നത്. അതായത് ഭഗവാന്റെ ആ ഭഗവത്ഗീത വായിക്കുക, ശ്രവിക്കുക, അതുപോലെ നമ്മൾ ആ ഭഗവത്ഗീത എല്ലാ ദിവസവും സ്വയം സ്വാധ്യായത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാൻ പറഞ്ഞു ബുദ്ധിപരമായിട്ടുള്ള ആരാധനയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ആണ് എന്ത് മുക്താവസ്ഥ, അതായത് ഉന്നതമായിട്ടുള്ള ആഗ്രഹവ്യൂഹങ്ങളിലേക്ക് എത്തുവാനുള്ള ആ ഒരു രീതി എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ശരിയായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു ഭക്തന് എവിടേക്ക് എത്തും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും. അതല്ലാത്തവർക്ക് പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതോടുകൂടി ചിലപ്പോ അത് പൂർത്തിയാക്കാത്ത, അതായത് ഭക്തിയുടെ സേവനം ശരിയാകുമ്പോ അത്രയധികം മുക്തരാകാത്ത ആ ഭഗവത് ധാമത്തിലേക്ക് എത്താൻ അർഹതയില്ലാത്തവർക്ക് പോലും ആ ഉന്നതമായിട്ടുള്ള ആഗ്രഹവ്യൂഹങ്ങളിലേക്ക് ആ പുണ്യാത്മാക്കൾ വസിക്കുന്ന ആഗ്രഹങ്ങളിലേക്കൊക്കെ എത്തും എന്നുള്ളത് ഉറപ്പാണ് എന്നാണ് ഇപ്പൊ ഇതില് പറയുന്നത്. നഷ്ടോ മോഹോ സ്മൃതി അർജുന ഉവാച നഷ്ടോ മോഹോ സ്മൃതിർലബ്ധ തത്പ്രസാദാൻ മയച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഇതാണ് എന്താ ആ ഭഗവാൻ ഇത്രയധികം നിർദ്ദേശങ്ങളും ധർമ്മതത്വങ്ങളും അർജുനന് ഉപദേശിച്ചു. അതേപോലെ ആ അർജുനന് ആദ്യം, അതായത് നമ്മള് ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ട ആ സമയത്തുള്ള ആ സന്ദേഹങ്ങളും വിഷമാവസ്ഥകളും എല്ലാം നീങ്ങിയിരിക്കുന്നു ഈ ഒരു സമയത്ത്. ഈ 18 അധ്യായം ഉപദേശിച്ചു കഴിഞ്ഞ ഈ ഒരു സമയത്ത് സർവ സന്ദേഹങ്ങളും നീങ്ങി യുദ്ധോത്സുകനായിട്ടുള്ള ഒരു അർജുനനെയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. സംശയരഹിതനായിട്ട് യുദ്ധത്തിന് അർജുനൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറാണ് എന്ന് ഭഗവാൻ കൃഷ്ണനോട് പറയുകയാണ്. ജീവാത്മാവിന്റെ മൂലസ്വരൂപം സേവകന്റേതാണ്. ഒന്നുകിൽ വ്യാമോഹകാരിണിയായിട്ടുള്ള ആ മായാശക്തി, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ജീവാത്മാവിനെ ആശ്രയിക്കേണ്ടി വരും. ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അയാൾ സാധാരണ നിലയിലായി. പക്ഷേ മായാരൂപിണിയായിട്ടുള്ള ബാഹ്യശക്തിയെ ആശ്രയിക്കാനാണ് താല്പര്യമെങ്കിൽ ബന്ധനത്തിൽപ്പെടാതെ നിവൃത്തിയില്ല. അതായത് ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാല് എന്താ? ഭഗവാന്റെ നിത്യദാസനാണ് എല്ലാവരും. ഭഗവാന്റെ, അതായത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നുമില്ല. നമ്മളുടെ മൂലസ്വരൂപം ഭഗവാൻ നിത്യദാസ, ഭഗവാന്റെ നിത്യദാസരാണ് എല്ലാവരും. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കുവാൻ. മറിച്ച് ആ മായയിൽപ്പെട്ട് അതിൻ്റെതായിട്ടുള്ള ആ സുഖത്തിനും ഭോഗത്തിനും പോവുകയാണെങ്കിൽ ആ ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി ആ അവസ്ഥയിലേക്ക് മായയാൽ ബന്ധപ്പെട്ട ബദ്ധ അവസ്ഥയിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ ശരിയായിട്ടും ആ ജീവന്റെ മൂലസ്വരൂപം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ജീവാത്മാവിന്റെ അന്തിമമായിട്ടുള്ള വ്യാമോഹം, മായയുടെ ഒടുവിലത്തെ കെണി താൻ തന്നെ ഈശ്വരൻ എന്ന സിദ്ധാന്തമാണ്. അതായത് ഞാൻ ബദ്ധനായിട്ടുള്ള ജീവനല്ല, ഈശ്വരനായി തീർന്നു എന്ന തോന്നൽ ഈശ്വരൻ തന്നെയാണ്. ഈ സംശയത്തിന് കാരണമേ ഇല്ലല്ലോ എന്ന് ചിന്തിക്കത്ത ഭൂഷണബലം എന്നൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഭഗവാന്റെ നിത്യദാസനാണ് എല്ലാവരും. അതല്ലാതെ ഭഗവാനോട് തുല്യനോ, അതായത് മായയോട് ബന്ധപ്പെട്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പോക്കമൊന്നും ശരിയായിട്ടുള്ള രീതിയല്ല. ഭഗവത് ദാസൻ, ഭഗവാന്റെ
നമ്മളെല്ലാം ഭഗവാനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഭഗവാന്റെ നിത്യദാസനാണ് എന്നതാണ് ഓരോരുത്തരുടെയും മൂല സ്വരൂപം. അതല്ലാത്തവർക്ക് ശരിയായിട്ടുള്ള വീക്ഷണബലം ഇല്ല എന്ന് വേണം കണക്കാക്കാൻ. ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പം കുറയ്ക്കണമെന്നാണ് കൃഷ്ണന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കി അർജുനൻ അതിനുവേണ്ടി പൊരുതാൻ ഉറച്ച് വീണ്ടും വില്ലും ശരങ്ങളും എടുക്കുകയാണ്. ഭഗവത് നിർദ്ദേശം അനുസൃതമായിരിക്കും യുദ്ധം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള ജനപ്പെരുപ്പം ആ സമയത്ത് നിലവിലുണ്ട്. ഏത് തരത്തിലുള്ള ജനപ്പെരുപ്പം? അധാർമികരായിട്ടുള്ള ജനങ്ങളെ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ ഒരു പ്ലാൻ ആണ് പല പല ഈ ഭാരതത്തിന്റെ പല കോണിലുള്ള അധാർമികരായിട്ടുള്ള ആളുകളെ ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അവരെ ഹത്യ ചെയ്യുക എന്നുള്ളത് ഭഗവാന്റെ ഒരു ധർമ്മം ആയിരുന്നു. അതുകൊണ്ടാണ് ഈ കുരുക്ഷേത്ര യുദ്ധത്തില് ഈ അധാർമികരായിട്ടുള്ള ആളുകൾ ആരുടെ കീഴിലാണ് ചേർന്നു? ആരുടെ കീഴിലാണ് അണിചേർന്നത് അധാർമികരായിട്ടുള്ള ആളുകള്? ദുര്യോധനന്റെ അധർമ്മയുടെ കീഴില്. ദുര്യോധനന്റെ കീഴിലാണ് അവരെല്ലാം വന്നിട്ടുള്ളത്. അതുമാതിരി ധാർമ്മികരായിട്ടുള്ള ആളുകൾ പാണ്ഡവരുടെ കീഴിലും അണിചേർന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾനാശം ആർക്കാണ് ഏതൊക്കെയാണ് വന്നു ചേർന്നത്? കൗരവർക്ക് കൗരവർക്കും കൗരവരുടെ സൈന്യത്തിനുമാണ്. അപ്പൊ അതിന്റെ അർത്ഥം ഭഗവാനാണ് അതിന്റെ എല്ലാം നിയന്താതാവ്. ഭഗവാൻ അവരെ പല കോണിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള അധാർമികരെ വധിക്കുകയാണ് ചെയ്തത്. സഞ്ജയ് ഉവാച ഇത്യേഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മന സംവാദമിമ ശ്രൗഷ അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറയുകയാണ്. ആരോട്? ധൃതരാഷ്ട്രരോട് പറയുകയാണ്. അപ്പൊ ഇതെല്ലാം വേറെ ആര് ശ്രമിക്കുന്നുണ്ട്? ഇപ്പോ ഇത്രയധികം ഈ നിർദ്ദേശങ്ങളും ഭഗവാന്റെ ഉപദേശങ്ങളും എല്ലാം അർജുനൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതെല്ലാം ഇപ്പൊ നമ്മളിപ്പോ കാണുന്ന ലൈവ് ടെലികാസ്റ്റ് പോലെ ഇപ്പൊ കാണുന്നില്ലേ ഓരോ കാര്യങ്ങളും, ഓരോ രംഗങ്ങളും ലൈവ് ടെലികാസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നില്ലേ ടിവിയിലൂടെ? അതേ രീതിയിൽ ലൈവ് ടെലികാസ്റ്റ് ആയിട്ട് അതേപോലെ തന്നെ സംഖ്യ അതിന് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത് കൊട്ടാരത്തിൽ ഇരുന്നിട്ടാണ് സഞ്ജയൻ ഇതെല്ലാം കാണുന്നത്. എന്നിട്ട് അത് ധൃതരാഷ്ട്രരോട് ആ രംഗങ്ങളെല്ലാം, യുദ്ധക്കളത്തിലെ രംഗങ്ങളെല്ലാം ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സഞ്ജയന് ഇത്തരം കഴിവ് എങ്ങനെ വന്നു? ഭഗവാൻ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് സഞ്ജയന് ഈ കഴിവ് വന്നു ചേർന്നത്. അപ്പോൾ അതെല്ലാം ഈ ഭഗവത്ഗീതയുടെ എല്ലാ നിർദ്ദേശങ്ങളും സർവധർമ്മ തത്വങ്ങളും എല്ലാം അതേപടി സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും? പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം സംഭാഷണങ്ങൾ കൊണ്ടായിരിക്കാമല്ല പറഞ്ഞാൽ ഷുവറായിട്ടും അത്രയെല്ലാം പറഞ്ഞു കൊടുത്തു എന്നാണ് പറഞ്ഞത്. സഞ്ജയൻ പറഞ്ഞു ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള ഈ സംഭാഷണം തന്നെ എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അപ്പോൾ ഇതെല്ലാം സഞ്ജയൻ കേട്ടു. അത് അതേപടി ധൃതരാഷ്ട്രർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ധൃതരാഷ്ട്രരുടെ അടുത്ത് ഈ സഞ്ജയൻ അവിടെ ഇരിക്കുന്നത്. രണ്ട് മഹാത്മാക്കൾ തമ്മിൽ അത്രയും പ്രാധാന്യമുള്ള ഈ സംഭാഷണം മുമ്പ് നടന്നിട്ടില്ല, ഇനി നടക്കാൻ പോകുന്നതുമില്ല. പരമപുരുഷനായിട്ടുള്ള ഭഗവാന് തന്നെ കുറിച്ചും സ്വശക്തികളെ കുറിച്ചും മഹാഭക്തനായിട്ടുള്ള അർജുനാകുന്ന ആ ജീവാത്മാവിന് വിവരിച്ചു കൊടുക്കുന്നതിനാൽ വിശേഷിച്ചും അത്ഭുതാവഹമാണ് ഈ സംവാദം. കൃഷ്ണനെ ശരിക്കും മനസ്സിലാക്കുവാൻ വേണ്ടി അർജുനന്റെ കാൽപ്പാടുകൾ പിന്തുടരാമെങ്കിൽ നമുക്ക് സന്തുഷ്ട ജീവിതവും വിജയവും സുനിശ്ചിതമത്രേ. സഞ്ജയന് ഈ ബോധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് സഞ്ജയൻ പറഞ്ഞു
ആ ആ ഭഗവാന്റെ തത്വങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കുന്നവർക്കെല്ലാം എവിടെയാണോ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങളും തത്വങ്ങളും പാലിക്കുന്നത് അവിടെയെല്ലാം സുനിശ്ചിതമായിട്ടുള്ള വിജയം ഉണ്ടാകും എന്നാണ് പറയുന്നത്. വ്യാസപ്രസാദ ശ്രുതവാനെ തത്കുഹ്യമഹം പരം യോഗം യോഗേശ്വര കൃഷ്ണ സാക്ഷാത് കഥയത സ്വയം. യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണന് മ്യൂട്ട് ചെയ്യോ ഒന്ന് എല്ലാവരും. യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണന് തന്നെ അർജുനന് പരമരഹസ്യമായിട്ടുള്ള ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്കത് നേരിട്ട് കേൾക്കുവാൻ ഇടവന്നു എന്ന് പറയുകയാണ്. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് നേരിട്ടല്ല ഗുരുവിലൂടെയാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അനുഭൂതി നേരിട്ട് തന്നെയെങ്കിലും സുതാര്യമായിട്ടുള്ള മാധ്യമമായിട്ട് ആധ്യാത്മ ഗുരുവും നിലകൊള്ളുന്നുണ്ട്. കൃഷ്ണനെ നേരിട്ടുള്ള ശിഷ്യനാണ് നാരദൻ. വ്യാസന്റെ ആധ്യാത്മിക ഗുരുവാണ് അദ്ദേഹം. അതിനാൽ അർജുനനെ പോലെ വിശ്വാസനാണ്. ആ ശിഷ്യ പരമ്പരയിൽപ്പെട്ട വ്യാസൻ സഞ്ജയനാകട്ടെ വ്യാസന്റെ ശിഷ്യനും. ഇങ്ങനെ വ്യാസന്റെ അനുഗ്രഹത്തിൽ സഞ്ജയന്റെ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെട്ടു. അർജുനന് കൃഷ്ണനിൽ നിന്ന് കേൾക്കാൻ ഭാഗ്യമുണ്ടായതുപോലെ വ്യാസദേവന്റെ കാരുണ്യത്താൽ സഞ്ജയനും കൃഷ്ണനിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ ഭാഗ്യമുണ്ടായെന്ന് മനസ്സിലാക്കണം. വ്യാസനെ പോലെയുള്ള ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് കേൾക്കുന്നതും കൃഷ്ണനിൽ നിന്ന് നേരിട്ട് കേൾക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല. ആധ്യാത്മിക ആചാര്യൻ വ്യാസദേവന്റെ പ്രതിപുരുഷനാണ്. വൈദിക രീതി അനുസരിച്ച് ആധ്യാത്മിക ആചാര്യന്റെ ജന്മനാൾ ശിഷ്യന്മാർ വ്യാസപൂജ എന്ന പേരിൽ ആഘോഷിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് ആര് ആരാണ്? ഭഗവാൻ വേദവ്യാസൻ എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെ ഒരു നിയോഗമാണ്. ഭഗവാന്റെ തന്നെ ഒരു നിയോഗമാണ് ഇതെല്ലാം. മറ്റുള്ളവർ ജനങ്ങൾ കലിയുഗത്തിലുള്ള ജനങ്ങളെല്ലാവരും അറിയണം. ദ്വാപരയുഗത്തില്. അപ്പോൾ ആ വ്യാസൻ തന്നെ ഇതെല്ലാം ശരിയാവണ്ണം ക്രോഡീകരിച്ചും ഇതെല്ലാം എഴുതിയും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ ആ രീതിയിലുള്ള ഒരു അവതാരം തന്നെയാണ് ഭഗവാന്റെ തന്നെ ഒരവതാരം തന്നെയാണ് വ്യാസൻ. അദ്ദേഹം തന്നെയാണ് പരമ ഗുരുവായിട്ട് ആ ഒരു പരമ്പരയിൽ കൂടി വന്നിട്ടുള്ളത്. അപ്പൊ ആ പരമ്പരയിലുള്ള തന്നെയാണ് ആര്? സഞ്ജയൻ. അപ്പോ ശരിയായിട്ടും ഒരു ആധ്യാത്മിക ആചാര്യനെ നമ്മൾ കാണുന്നത് വ്യാസന്റെ പ്രതിപുരുഷനായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഗുരുക്കന്മാരുടെ പൂജകളെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ദിവസത്തിനെ എന്ത് പേരിട്ടാണ് വിളിക്കുന്നത്? വ്യാസപൂജ. വ്യാസപൂജ എന്നാണ് പറയുന്നത്. അതായത് വ്യാസന്റെ പ്രതിപുരുഷനായിട്ടാണ് നമ്മൾ പരമാചാര്യന്മാരെ കാണുന്നത്. അതുകൊണ്ട് രാജൻ സംസ്മൃത്യ സംവാദം ഇമ അദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമിച്ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായിട്ടുള്ള ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം പുളകിതനാകുന്നു രാജാവേ എന്ന് ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറയുകയാണ്. ശരിയായ സ്രോതസ്സിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഈ ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാബോധം ഉദിക്കും. തൽഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായി തന്നെ ജീവിതത്തിൽ ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ശരിയായ സ്രോതസ്സിൽ നിന്നാണ് നമുക്ക് ഈ ഭഗവത് ഭക്തനിൽ നിന്നാണ് ഇതെല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഭാഷ്യം ശ്രീല പ്രഭുപാദരിൽ നിന്നുള്ള ആ ഭാഷ്യമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതനുസരിച്ച് വീണ്ടും വീണ്ടും ഭഗവത്ഗീത വായിക്കുക. അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ശരിയാവണ്ണം ആ ജീവിതത്തിൽ ആ കൃഷ്ണാബോധം വർദ്ധിച്ചു വരും. നിരന്തരമായിട്ടും ജീവിതത്തിൽ ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യുന്നു. തച്ച സംസ്മൃത്യ രൂപമത്യദ്ഭുതം ഹരേ വിസ്മയോ മേ
മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാക്കുന്നുവെന്ന് പറയുന്നു. അർജുനൻ ദർശിച്ച ആ വിശ്വരൂപം വ്യാസന്റെ പ്രസാദത്താൽ സഞ്ജയനും പ്രത്യക്ഷമായിരുന്നു എന്നിവിടെ വ്യക്തമാണ്. കൃഷ്ണന്റെ ഈ രൂപം മുൻപൊരിക്കലും പ്രദർശിപ്പിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്. അർജുനന് വേണ്ടി മാത്രം കാണിച്ചതാണെങ്കിലും കൃഷ്ണന്റെ വിശ്വരൂപം അതേ സമയം മറ്റു ചില ഭക്തജനങ്ങൾക്കും കാണാൻ സാധിച്ചിരുന്നു. അപ്പൊ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഭഗവാന്റെ വിശ്വരൂപം കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ വ്യാസനും കാണാൻ സാധിച്ചു, സഞ്ജയനും കാണുവാൻ സാധിച്ചു. എത്ര യോഗേശ്വര കൃഷ്ണ തത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതർ ധ്രുവ നീധർമ്മധർമ്മമ. എവിടെ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായിട്ടുള്ള അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് സഞ്ജയന്റെ അഭിപ്രായം ധൃതരാഷ്ട്രരോട് പറയാണ്. എവിടെയൊക്കെ ആ ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ, എവിടെയെല്ലാം ഭഗവാന്റെ തത്വങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടോ, അവിടെയെല്ലാം എന്തുണ്ടാകും? അസാധാരണ ശക്തിയും വിജയവും നീതിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രർ തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയ് നേരിട്ട് പറഞ്ഞു. കൃഷ്ണൻ കൂടെയുള്ളവർക്കാണ് അർജുനൻ. അപ്പോ എവിടെയെല്ലാം ശരിയായിട്ടും ഭഗവാന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നത്, അവിടെയെല്ലാം ഉത്കർഷം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ഭഗവാനും ജീവാത്മാവും ഭൗതിക പ്രകൃതിയും കാലവും എല്ലാം വ്യത്യസ്തമായി തോന്നുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ഭഗവാനിൽ നിന്ന് ഭിന്നമായി യാതൊന്നുമില്ല. എന്നാൽ അവിടുന്ന് മറ്റേതിൽ നിന്നൊന്നും വ്യത്യസ്തനുമാണ്. അചിന്ത്യ ഭേദ തത്വം എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സിദ്ധാന്തം. നിരപേക്ഷ തത്വത്തിന്റെ പരിപൂർണ ജ്ഞാനം ഉൾക്കൊള്ളുന്നവനാണ് ഈ തത്വദർശനം. അപ്പോൾ നിങ്ങൾ ആചിന്ത്യ ഭേദ തത്വം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരേ സമയത്ത് ഭിന്നമായിട്ട് ഭേദമായിട്ട് തോന്നുമെങ്കിലും അതേ സമയത്ത് അഭേദമായിട്ട് ആണ് തോന്നുന്നത്. അതായത് ഭഗവാൻ അചിന്ത്യനാണ്. അതായത് ഒറ്റ നോട്ടത്തിൽ ഭഗവാനും ജീവാത്മാവും ഭൗതിക പ്രകൃതിയും കാലങ്ങളും ഒക്കെ വ്യത്യസ്തമായിട്ട് തോന്നുന്നു എങ്കിലും ഭഗവാൻ അതിൽ നിന്നും ഒന്നും ഭിന്നമല്ല. പക്ഷെ അതേ സമയം തന്നെ ഭഗവാൻ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനുമാണ്. അതാണ് ഭേദ തത്വങ്ങൾക്കും അതീതമാണ് ഭഗവാന്റെ നില എന്ന് പറയുന്നത്. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭേദ തത്വം, അചിന്ത്യ അഭേദ തത്വം എന്ന തത്വം. അതാണ് ആ പൂർണ്ണ ജ്ഞാനം ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്കത് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു വേള ഭഗവാൻ അതേപോലെ തന്നെ ഭഗവാൻ ഒരു വേള നമ്മളുടെ അടുത്തും ഉണ്ടെങ്കിലും എങ്ങനെയാണ് അടുത്തുള്ളത്? പരമാത്മ രൂപത്തിൽ അടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ വിദൂരസ്ഥനുമാണ്. അതായത് ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞ ധാമമുണ്ട്, അവിടെ ഭഗവാനുണ്ട്. അപ്പൊ അതേപോലെ ഒരു വേള നമ്മുടെ സമീപസ്ഥനുമാണ്, അതേപോലെ തന്നെ ദൂരസ്ഥനുമാണ്. അതാണ് അചിന്ത്യ ഭേദ തത്വത്തിലും ഉൾക്കൊള്ളുന്ന ഒരു തത്വമാണത്. ഹരേ കൃഷ്ണ. അങ്ങനെ അധ്യായം ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രണാമം. കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.